വെൽക്കം ടു ലബീസ് കിച്ചൺ. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്ന നല്ല ടേസ്റ്റും നല്ല കളറൊക്കെയുള്ള നല്ല കുറുകിയ ചിക്കൻ കറിയാണ്. നമ്മളെല്ലാവരും ചിക്കൻ കറി ഉണ്ടാക്കാറുണ്ടെങ്കിലും ചില ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൽ തന്നെയാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മുളക് പൊടി നമ്മൾ എരിവിനനുസരിച്ചിട്ടാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ 2 കിലോ ചിക്കനാണ് വെക്കുന്നത്. അപ്പം അതിനാവശ്യമായ മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്ര വലിയ എരിവൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു 4 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കണം. മല്ലിപ്പൊടിയും ഒരുപാടങ്ങ് ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് ടേസ്റ്റ് നമുക്കൊരു മല്ലിച്ചവയായിരിക്കും. അപ്പോൾ ഒരു 4 ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു 5 ടീസ്പൂണോ മല്ലിപ്പൊടി ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി, പെപ്പർ പൗഡർ ഞാനിവിടെ 1 ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഗരം മസാല പൊടിയാണ്. ഗരം മസാല ഒരു 3 ടീസ്പൂൺ ചേർക്കണം 2 കിലോ ചിക്കന്. അപ്പോൾ ഗരം മസാല ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക്, അതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം. ഇനി ഇതെല്ലാം കൂടെ ചെറിയ തീയിൽ വെച്ച്, വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാൻ. നന്നായിട്ട് വറുത്തെടുക്കുമ്പോൾ നല്ല കറിക്ക് നല്ല കളറും നല്ല മണവും ഒക്കെ കിട്ടും. നല്ലൊരു ഡാർക്ക് കളർ ഉണ്ടെങ്കിൽ ചിക്കൻ കറി നമുക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുള്ളൂ. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വെക്കുന്ന ആ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിട്ടിട്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെക്കുന്നതുകൊണ്ട് ഈ ഒരു പാത്രത്തിൽ തന്നെ അങ്ങ് വറുക്കുവാണ്. വേറെ പാത്രമൊന്നും എടുക്കുന്നില്ല, ഒറ്റ പാത്രത്തിൽ തന്നെ കറി അങ്ങ് വെക്കുവാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ കളർ ചേഞ്ചായി വരണം. ഇപ്പോൾ നന്നായിട്ട് ചേഞ്ച് ആയിട്ടില്ല. നന്നായിട്ട് കളർ ചേഞ്ച് ആവുന്നവരെ നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോവുകയാണെങ്കിൽ കറിക്ക് ഒരു കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും, ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുകയും വേണം. അങ്ങനെയാണെങ്കിൽ കരിഞ്ഞു പോവാതെ നല്ല കളറിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ചെറിയതായിട്ട് ഇങ്ങനെ ഒരു മണം വന്ന് തുടങ്ങും. മണം ഒരു ചെറിയ നല്ല മസാലയൊക്കെ നല്ല ഡ്രൈ ആയതിൻ്റെ ഒരു മണം വരും. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്നും ഈ ഒരു മസാല നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് എന്തെങ്കിലും മാറ്റി തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ എന്താ ഈ ഒരു മസാലപ്പൊടി എല്ലാം കൂടി ഇതിൽ നിന്നൊന്ന് കോരി മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് ആക്കാൻ പോവുകയാണ്. ആ ഒരു കളറിൻ്റെ ഡിഫറൻസ് മനസ്സിലായല്ലോ, ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രം ഇനി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. കഴുകാതെ തന്നെ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കുക. നന്നായിട്ട് മിക്സിയിൽ അരച്ചതാണ്. അപ്പോൾ ഇതൊരു 4-5 ടേബിൾ സ്പൂൺ വരും കേട്ടോ. നന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. 4 ടേബിൾ സ്പൂൺ വരും, 5 ഉണ്ടാവില്ലായിരിക്കും. അപ്പം ഇതും കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ കളറ് ആ ഒരു മഞ്ഞയിൽ നിന്ന് കുറച്ചുകൂടെ ഒരു ഡാർക്ക് കളറിലോട്ട് ആവണം. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. നമ്മളെല്ലാവരും ചിക്കൻ കറി വെക്കുന്നത് ഏകദേശം ഒരേ സാധനങ്ങൾ വെച്ചിട്ടാണ്. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമാവാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതുപോലെ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 7 സവാളയാണ്. 7 സവാള വലുതാണ്. അതിങ്ങനെ കൊത്തി അരിഞ്ഞിട്ടാണ് ചേർത്തിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കനം കുറച്ചിട്ട് കൊത്തി അരിയാൻ വേണ്ടിയിട്ട്. എങ്കിലേ നല്ല കറി കുറുകി വരുള്ളൂ. നമ്മൾ വലിയ കഷ്ണങ്ങളാക്കി സവാള ഇട്ടാൽ എത്ര വഴറ്റിയാലും നന്നായിട്ട് വഴന്ന് വരത്തുമില്ല, നന്നായിട്ട് കുറുകി കറി വരത്തുമില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സവാള അരിയുമ്പോൾ തന്നെ നല്ല കുഞ്ഞിതായിട്ട് കൊത്തി അരിയണം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ വഴറ്റുന്നതിൻ്റെ ഇടയിൽ അടച്ചു വെച്ച് വഴറ്റിയെടുക്കാം. വഴറ്റുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. പിന്നെ പച്ചമുളക് ഞാനൊരു 3 ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയും പച്ചമുളകും ഒരുമിച്ച് ചേർത്താലും മതിയാവും കേട്ടോ. അപ്പം ഇതിപ്പോൾ ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തതാണിത്. കണ്ടോ, ഇപ്പോൾ നല്ല കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ആ ഒരു സവാളയ്ക്ക് നല്ലൊരു ബ്രൗൺ കളർ, നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തൊക്കെ എടുക്കില്ലേ, അതുപോലെ ആവണ്ടെങ്കിലും എത്രയും നമുക്കത് കളർ ചേഞ്ച് ആക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് കളർ ചേഞ്ച് ആക്കി എടുക്കുക. കുറച്ച് അധികം ഓയിലുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാനും പറ്റുള്ളൂ. പിന്നെ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അത്രയും വേണ്ടി വരില്ല. കരിഞ്ഞു പോകരുത്, പക്ഷേ നല്ല കളർ ചേഞ്ച് വരണം. അതിനുശേഷം മാത്രം തക്കാളി ചേർക്കുക. ഈ ഒരു ബ്രൗൺ കളർ നിങ്ങൾ കിട്ടിയതിന് ശേഷം മാത്രമാണ് തക്കാളി ചേർക്കേണ്ടത്. ഞാനിവിടെ ഒരു 4 തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും ഇതുപോലെ. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് നന്നായിട്ട് വാടി കളർ ചേഞ്ചായി വരണം. അപ്പോൾ നമുക്കിതുവരെ അടച്ചു വെച്ചിട്ട് വേവിക്കാം. ആ സമയത്ത് നല്ല കളർ ചേഞ്ച് വരും കേട്ടോ. ഇതിപ്പോൾ തക്കാളി വാടി വന്നതിന് ശേഷമുള്ളതാണ്. തക്കാളി നല്ല ഉടഞ്ഞ് വരുന്നുണ്ട്, വെന്ത് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഇനി ഇതിലേക്ക് ബാക്കിയുള്ള മസാലകളും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ സവാള കരിഞ്ഞു പോകും. നമ്മൾ ഇത്രയും വഴറ്റുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ടില്ലേ, അത് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റണം. അപ്പോൾ കുറച്ചുകൂടെ കളർ കിട്ടും. നമ്മൾ എത്രയും
നേരം നല്ലതായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുന്നു അത്രയും ചിക്കൻ കറിക്ക് നല്ല കളറും ടേസ്റ്റും മണവും ഒക്കെ വരും. അപ്പോൾ ഇതാ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഇതാ കളറൊക്കെ നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി മസാലക്കൂട്ടിൽ ഇട്ടില്ലായിരുന്നല്ലോ, അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഒരു നല്ല കളറ് വരുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കളറെല്ലാം തോന്നിയാൽ കുറച്ചുകൂടെയൊക്കെ എടുക്കാം, ഒരുപാട് അങ്ങ് ചേർക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ പിന്നെ ആ കളറ് പോകത്തില്ല നമ്മൾ പ്ലേറ്റിലെടുത്ത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഓവറായിട്ട് ചേർക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ നമ്മൾ എരിവുള്ള ചിക്കൻ കറിയും അങ്ങനെയുള്ള വെജിറ്റബിൾ കറിയും എന്ത് വെക്കുന്നെങ്കിലും പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു എരിവൊക്കെ ബാലൻസ് ചെയ്തിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്താലും മതി. കെച്ചപ്പ് ചേർക്കുകയാണെങ്കിൽ പിന്നെ പഞ്ചസാരയുടെ ആവശ്യമില്ല. ഞാൻ കെച്ചപ്പ് ചേർക്കാത്തതുകൊണ്ട് 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം കേട്ടോ 2 കിലോ ചിക്കന്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ വെള്ളമൊക്കെ മാറ്റി നന്നായിട്ട് കഴുകി കഷ്ണങ്ങളാക്കിയ ചിക്കനാണിത്. 2 കിലോ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മസാല നന്നായിട്ട് ഈ ചിക്കനിൽ പിടിപ്പിക്കുന്നവരെ ഇളക്കണം. അപ്പോൾ നമ്മൾ ഇതിലിപ്പം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നമ്മൾ ചിക്കൻ ഓൾറെഡി മസാല പുരട്ടി വെച്ചതൊന്നും അല്ല കേട്ടോ, കഴുകി മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം ആ ഒരു ഇളക്കി മസാല പിടിപ്പിക്കുന്ന ജോലി നമുക്ക് ഇപ്പോഴാണ്. അപ്പോൾ ഇതാ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെള്ളം ഒഴിച്ച് വെക്കേണ്ട ഇപ്പോഴേ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് നേരം ഇങ്ങനെ തുറന്നിട്ടിട്ട് തന്നെ മസാല ഇങ്ങനെ പിടിപ്പിച്ച് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ അടിയിൽ കരിഞ്ഞ് പിടിക്കും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ പറയുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടായി ചിക്കൻ വന്നതിന് ശേഷം നമുക്കിനി വേണമെങ്കിൽ അടച്ച് വെച്ച് വേവിക്കാം. സമയത്ത് വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറങ്ങി വരും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നേരത്തെ ഇട്ട് കൊടുക്കാം കേട്ടോ, ഞാൻ ഇടാൻ മറന്നുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത്. ചിക്കൻ ഇടുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിലും ഉപ്പിട്ട് കൊടുക്കാം. സവാള വഴറ്റുന്ന സമയത്ത് വേണമെങ്കിൽ ഇടാം. ഞാൻ മറന്നുപോയി, ഇപ്പോഴാണ് ഓർത്തത്. അപ്പം അടച്ച് വെച്ചിട്ട് ഇനി വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല. കണ്ടോ, കുറേ നേരം കഴിഞ്ഞ് നല്ല തിളച്ച് വന്നപ്പോൾ അത് ആ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഈ വെള്ളം കുറച്ചുകൂടെ ഒന്ന് വറ്റി കുറേ നേരം തന്നെ ഇങ്ങനെ ഇട്ടിരിക്കണം. പ്രത്യേകിച്ച് വെള്ളം ഇപ്പോൾ ഒഴിക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മസാല ചിക്കനിൽ പിടിക്കില്ല, നമ്മൾ പുരട്ടി വയ്ക്കാത്തതുകൊണ്ട് തന്നെ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ലെമൺ ജ്യൂസും കൂടെ ആകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ, കെച്ചപ്പിന് പകരമായിട്ട്. ഞാനിപ്പോൾ ഇതൊന്നും ചേർത്തിട്ടില്ല, നന്നായിട്ട് തക്കാളി ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇതൊന്നും കൂടെ ഒന്ന് തിളച്ച് ഇതിനകത്ത് കിടക്കട്ടെ. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ പകുതിയിലധികം വെന്ത് കഴിഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ ബട്ടർ ഇട്ടത്. ഒരു വലിയ കഷ്ണം ബട്ടറാണ് ഇട്ടിരിക്കുന്നത്. ബട്ടറും കൂടെ വരുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. ഒരു സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടി ഇട്ടുവെന്നേ ഉള്ളൂ. ഇനിയാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കുന്നത്. ചിക്കനൊരു 1/4 ഭാഗമൊക്കെ വെന്തതിന് ശേഷം വെള്ളം ഒഴിക്കുകയാണ്. ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല, അത്ര ലൂസായിട്ടുള്ള കറിയല്ല, കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയുള്ള കറിയാണ്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഈ വെള്ളം ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം നമ്മൾ വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല സമയമെടുത്ത് കുക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മസാലയൊക്കെ ചിക്കനിൽ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റിൽ വരുള്ളൂ. അതുപോലെ കറിയുടെ കളറും നല്ല ചേഞ്ച് ആവും. അപ്പോൾ അങ്ങനെ കുറേ നേരം കുക്ക് ചെയ്തെടുക്കുക. കണ്ടോ മുകളിലേക്ക് ആ ഒരു ഓയിലൊക്കെ തെളിഞ്ഞ് വരണം. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരുപാട് നേരം കുക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഓയിൽ തെളിഞ്ഞ് മുകളിലേക്ക് ഇങ്ങനെ വരും. ആ ഒരു സമയത്ത് നമുക്കിത് ഇറക്കാറാകുമ്പോൾ ഇതിലേക്ക് കരിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കുറച്ചൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടനെ ഇത് ഇറക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ ഒന്ന് ചൂട് ഇങ്ങനെ കയറി വരുന്നതേ ഉള്ളൂ. കരിവേപ്പില ഇട്ടതിന് ശേഷം കരിവേപ്പിലയിൽ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അതങ്ങ് മാറണം. കറി കണ്ടോ, നല്ല ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല കളറിലും വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചിക്കൻ കറി. നല്ലൊരു മണവും ടേസ്റ്റും കളറും ഭംഗിയൊക്കെയുള്ള ചിക്കൻ കറിയാണ്. ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.